നമസ്കാരം. കൂനൂരിലെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച വ്യോമസേന ജൂനിയർ വാറന്റ് ഓഫീസർ എ പ്രദീപിന്റെ മൃതദേഹം ജന്മനാടായ തൃശൂർ പൊന്നൂക്കരയിൽ എത്തിച്ചു. പ്രദീപ് പഠിച്ച പുത്തൂർ ഗവൺമെന്റ് സ്കൂളിലേക്കാണ് മൃതദേഹം ആദ്യം കൊണ്ടുവന്നത്. ഇവിടെ പൊതുദർശനം പുരോഗമിക്കുകയാണ്. വൻ ജനാവലി തന്നെ പ്രദീപിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. മന്ത്രിമാരും രാഷ്ട്രീയ പ്രമുഖരും അടക്കം മൃതദേഹത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചു. സംസ്കാരം വൈകിട്ട് 5:30 തൃശൂരിലെ വീട്ടുവളപ്പിൽ ഔദ്യോഗിക ബഹുമതികളോടുകൂടി നടക്കും. സുലൂർ വ്യോമത്താവളത്തിൽ നിന്ന് വിലാപയാത്രയായിട്ടാണ് മൃതദേഹം എത്തിച്ചത്. ഉച്ചയ്ക്ക് 12:30 വിലാപയാത്ര വാളയാർ അതിർത്തിയിൽ എത്തിയപ്പോൾ മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, കെ രാജൻ, കെ രാധാകൃഷ്ണൻ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. ദേശീയപാതയുടെ ഇരുവശത്തും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിരവധി പേർ കാത്തുനിന്നിരുന്നു. രാജ്യസ്നേഹം തുളുമുന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന നിരവധി പേർ മണിക്കൂറുകളോളം വിലാപയാത്രയെ അനുഗമിച്ചു. വിലാപയാത്ര പൊന്നൂക്കരയിൽ പ്രദീപ് പഠിച്ച സ്കൂളിൽ എത്തിയപ്പോൾ തന്നെ ഇവിടെ വൻ ജനാവലി കാത്തുനിന്നിരുന്നു. പൊതുജനങ്ങൾക്കും സഹപാഠികൾക്കും അന്ത്യമോപചാരം അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. വ്യാഴാഴ്ച രാത്രി തന്നെ പ്രദീപിന്റെ ഭാര്യയും രണ്ടു മക്കളെ പൊന്നൂക്കരയിലെ വീട്ടിലെത്തിച്ചിരുന്നു. അപകടമറിഞ്ഞ് കോയമ്പത്തൂരിലേക്ക് പോയ അനുജൻ പ്രസാദും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. പ്രദീപിന്റെ വിയോഗം കൃത്യമായി മനസ്സിലാക്കാനാകാത്ത വിധത്തിൽ വീട്ടിൽ വെന്റിലേറ്റർ സഹായത്തോടുകൂടിയാണ് പിതാവ് രാധാകൃഷ്ണൻ കഴിയുന്നത്. പൊന്നുമോനെ അവസാനമായി കാണാൻ കാത്തിരിക്കുകയാണ് അമ്മ. ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ പ്രദീപിന്റെ മൃതദേഹം സുലൂർ വ്യോമതാവളത്തിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ വെച്ച് ടി എൻ പ്രതാപൻ MP ആദരാഞ്ജലി അർപ്പിച്ചു. ടി എൻ പ്രതാപനും കേന്ദ്രമന്ത്രി വി മുരളീധരനും ആംബുലൻസിനെ സുലൂരിൽ നിന്ന് അനുഗമിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിന്റെ ഫ്ലൈറ്റ് ഗണ്ണറായിരുന്നു പ്രദീപ്. 2004 വ്യോമസേനയിൽ ചേർന്നത്. പിന്നീട് എയർ ക്രൂവായി തെരഞ്ഞെടുക്കപ്പെടുകയും കശ്മീർ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. 2024 വിരമിക്കാനിരിക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവൻ കവർന്നത്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകൾക്കെതിരായ ഓപ്പറേഷനുകളിലും പങ്കെടുത്തിട്ടുണ്ട്. 2018 പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഹെലികോപ്റ്റർ സംഘത്തിൽ പ്രദീപും ഉണ്ടായിരുന്നു. അന്ന് സ്വമേധ്യാ സന്നദ്ധനായ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. പ്രദീപ് ഉൾപ്പെട്ട ദൗത്യ സംഘത്തിന് രാഷ്ട്രപതിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രത്യേക പ്രശംസയും ലഭിച്ചു. 6 മാസം മുൻപാണ് കോയമ്പത്തൂർ സുലൂരിലെത്തിയത്.